ഗവിയിലേക്കൊരു യാത്ര എന്ന ലക്ഷ്യവുമായാണ് കോന്നിയിലുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയത്. അപ്പോൾ അദ്ദേഹമാണ് കല്ലേലി എന്ന സ്ഥലത്തുള്ള വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ഞങ്ങളോട് പറഞ്ഞത്. ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കോന്നിക്കടുത്തുള്ള കക്കാത്തോട് പോകുന്ന റൂട്ടിൽ ഒരു വെള്ളച്ചാട്ടത്തിൽ വന്നിരിക്കുകയാണ്. ഒരു മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കാം. കോന്നിയിൽ നിന്ന് കക്കാത്തോട് അച്ഛൻകോവിലൊക്കെ പോകുന്ന റൂട്ടിലാണ് കല്ലേലി എന്ന സ്ഥലം. അവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞ് കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടത്തിനരികിൽ എത്തിച്ചേരാം. കുറച്ചു ദൂരം കാറിലോ ബൈക്കിലോ സഞ്ചരിച്ച ശേഷം ശാന്തമായി ഒഴുകുന്ന ഒരു നീർച്ചാലിൻ്റെ അരികു ചേർന്നുള്ള ഒറ്റയടിപ്പാതയിലൂടെ അര കിലോമീറ്ററോളം നടന്നു വേണം ഇവിടേക്ക് എത്താൻ. അധികം ആയാസപ്പെടാതെ ചെറിയൊരു കയറ്റം കയറിയാൽ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തും. അതുകൊണ്ട് തന്നെ പ്രായമായവർക്കും കുട്ടികൾക്കും വരെ സുഖമായിട്ട് ഇവിടേക്ക് എത്തിപ്പെടാവുന്നതാണ്. വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റിപ്പോകാറില്ല എന്നതാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രത്യേകത. മഴക്കാലത്ത് കൂടുതൽ സുന്ദരിയായി നിറഞ്ഞൊഴുകുന്ന ഒരു ജലധാരയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. താഴെയുള്ള പാറക്കൂട്ടങ്ങളിൽ പതിച്ച് ചിന്നിച്ചിതറി പാൽ പോലെ പതഞ്ഞൊഴുകുന്ന ആ കാഴ്ച വളരെ മനോഹരമാണ്. പത്തനംതിട്ട ജില്ലയിലെ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ് കോന്നി. അവിടുത്തെ ആനക്കൂടും അടവിയിലെ കുട്ടവഞ്ചി യാത്രയുമൊക്കെ പ്രസിദ്ധമാണല്ലോ. ഇതുകൂടാതെ അധികം ആരും അറിയപ്പെടാതെ കിടക്കുന്ന പ്രകൃതി രമണീയമായ നിരവധി സ്ഥലങ്ങളുണ്ട് ഇവിടെ. അത്തരത്തിലുള്ള സുന്ദരമായ ഒരിടമാണ് കല്ലേലി വെള്ളച്ചാട്ടം. ഒരു കൊച്ചു വെള്ളച്ചാട്ടം എന്നാണ് നമ്മുടെ സുഹൃത്ത് സൂചിപ്പിച്ചിരുന്നത്. മനസ്സിൽ സങ്കല്പിച്ചിരുന്നതിനേക്കാൾ വലുതും സുന്ദരവുമാണ് ഈ വെള്ളച്ചാട്ടം. ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ചതിലും മനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഈ നാട്ടുകാർ തന്നെയാണ് കല്ലേലി വെള്ളച്ചാട്ടം കാണാൻ അധികവും എത്തുന്നത്. സഞ്ചാരികൾ അധികം എത്തിച്ചേരാത്തത് കൊണ്ട് തന്നെ ഇവിടെ അധികമൊന്നും മലിനമായിട്ടില്ല. പച്ചപ്പിനിടയിൽ പ്രകൃതി ഒളിപ്പിച്ചു വെച്ച ഒരു വിസ്മയമാണ് ഈ ജലധാര. ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചാൽ കാണുന്ന വലിയ വൃക്ഷങ്ങളും ഈറ്റക്കാടും വള്ളിപ്പടർപ്പുകളുമെല്ലാം ഒരു കാട്ടിലെത്തിയ പ്രതീതിയാണ് നമ്മളിൽ ഉളവാക്കുക. പത്തനംതിട്ടയ്ക്ക് വെളിയിലുള്ളവർക്ക് കല്ലേലി വെള്ളച്ചാട്ടം എന്ന പേര് അത്ര പരിചിതമായിരിക്കില്ല. പത്തനംതിട്ടയുടെ വിനോദസഞ്ചാര ഭൂപടത്തിൽ അധികം താമസിയാതെ ഈ വെള്ളച്ചാട്ടം ഇടം പിടിച്ചേക്കാം. പ്രകൃതിക്ക് കോട്ടം തട്ടുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളൊന്നും ഇങ്ങോട്ട് വരില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടം സന്ദർശിച്ച ശേഷം അച്ചൻകോവിൽ റൂട്ടിൽ കാട്ടിലൂടെ കുറച്ചു ദൂരം ഡ്രൈവ് ചെയ്യാമെന്നൊരു ലക്ഷ്യം കൂടെ ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഈ തണുത്ത വെള്ളത്തിൽ കുളിക്കാനിറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം അതിനെക്കുറിച്ച് മറന്ന മട്ടായി. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. അവിടുന്ന് ഞങ്ങൾ അടുത്തതായി എത്തിയത് കല്ലേലിയിൽ തന്നെയുള്ള ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ്. അച്ഛൻകോവിലാറിൻ്റെ തീരത്ത് പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ നിർമ്മിച്ച പ്രസിദ്ധമായ ഒരു കാവാണിത്. 24 മണിക്കൂറും നട തുറന്നിരിക്കാറുണ്ട് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൂടാതെ കാട്ടാനകൾക്ക് ആനയൂട്ട് നടത്താറുണ്ടെന്നും പറയപ്പെടുന്നു. അതിനുശേഷം കുറച്ചു ദൂരം കാട്ടിലൂടെ സഞ്ചരിക്കാനുള്ള പെർമിഷൻ ഫോറസ്റ്റിൽ നിന്ന് ഒപ്പിച്ചെടുത്തു. ഒരു 2-3 കിലോമീറ്റർ പോയപ്പോഴേക്കും മുഴുവൻ ഇരുട്ടായി. പേടിപ്പെടുത്തുന്നൊരു അന്തരീക്ഷം. ആന വന്നാലോ എന്ന പേടിയിൽ ഞങ്ങൾ തിരിച്ചു പോന്നു. അന്നത്തെ ദിവസം സുഹൃത്തിൻ്റെ വീട്ടിൽ തങ്ങി പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഗവിയിലേക്ക് യാത്ര ആരംഭിച്ചു. മനോഹരമായ ആ ഗവി യാത്രയുടെ വിശേഷങ്ങൾ ഞാൻ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ആഗ്രഹിക്കുന്നവർക്കായി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ ഗുഡ് ബൈ.